ഹായ്, ഞാൻ ഇന്നിവിടില്ലേ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കോഴിക്കോട് തന്നെ ആനക്കാമ്പുഴയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ റിസോർട്ടുള്ളത്. ആ റിസോർട്ടിനെ കുറിച്ചുള്ള ചെറിയൊരു റിവ്യൂവും ഒരു വ്ളോഗും. ആദ്യം തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പുഴയിൽ ഇറങ്ങിയിട്ട് കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ റിസോർട്ടിലോട്ട് പോയത്. കളിക്കാൻ പറ്റുന്ന പച്ച പൈസ കേട്ടോ ഇത്. അത് അവര് കളിക്കുന്ന എന്തിനാ ഒരുപാട് എൻജോയ് ചെയ്ത് ഇൻസ്റ്റത്തിലേക്ക് പോയത് കേട്ടോ. നമ്മളിന്ന് ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിവിടെ ആനക്കാമ്പുഴയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹിൽ റാഞ്ചസ് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഇതൊരു ഫുള്ളി നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം അത് നേച്ചർ ഫ്രണ്ട്ലി ആണോ അതോ അല്ലേ എന്നുള്ളത്. ആണ് ഇതാണ് അവരുടെ ഫ്രണ്ട് ഓഫീസ് വരുന്നത്. ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഫുള്ള് ചെടികൾ തന്നെ വെച്ചിട്ടാണുള്ളത്. ഇവിടെ തന്നെ കുറച്ച് അരയന്നങ്ങളും താറാവും ടർക്കിക്കോയി അതുപോലെ പ്രാവുണ്ട്. പക്ഷേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷെ ഇതിലൊക്കെ ഒരുപാട് റോക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും പൊട്ടിച്ചില്ല. ആ ഒരു ഭംഗി അങ്ങനെ തന്നെ നിലനിർത്താൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്. നാച്ചുറൽ എഫക്റ്റ് കളയാണ്ടാണ് അവര് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലൈഡ് ഉണ്ട്, സീസോ, അങ്ങനെ കുറച്ച് സ്വിങ്, ഊഞ്ഞാല, അങ്ങനെ കുറച്ച് സെറ്റപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരുപാട് ദൂരവും ഇല്ല. നമുക്ക് കോഴിക്കോട് ടൗണിന്നും അടുത്ത് തന്നെ ഒരു 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആകെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വന്നങ്ങ് പോകാൻ പറ്റുന്ന, അതുപോലെ ഒരു ഡേ ഫുൾ ഇതിൽ തന്നെ സ്പെൻഡ് ചെയ്യാം. കുട്ടികൾക്ക് ബോറടിക്കൂല. പൊളിച്ച് നല്ല അടിച്ച് പൊളിച്ച് അറിഞ്ഞിനും നല്ല ചിരിയും കളി വേണം.
അടിപൊളി പ്ലേസ് ആണ്. ഇവിടെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ പാറകളൊന്നും കട്ട് ചെയ്യാതെ അത് എങ്ങനെയാണോ ഉള്ള അതേ ലെവലിൽ തന്നെ ചെയ്ത് വെച്ചിട്ട് അവർ നന്നായിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിനി റൂമിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമൊക്കെ തന്നെയായിരുന്നു. കയറുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ സോഫ കാര്യങ്ങളും ഒരു കബേർഡ് ശരിക്കും കാണാൻ. ബാത്റൂമും അത്യാവശ്യം നല്ല വലുതും അതുപോലെ തന്നെ നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഇത് മോളുടെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ഹാപ്പിയുമാണ്. വിചാരിച്ച പോലെ അത്ര ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതാണ് നമ്മളുടെ ഫുഡ് കോർട്ട്. നമുക്ക് നമ്മളുടെ പാക്കേജിൻ്റെ കൂടെ, പാക്കേജല്ല, നമുക്ക് ഇവിടെ കോട്ടേജ് എടുക്കുമ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ പെർ ഹെഡ് റേറ്റ് വെച്ചിട്ട് ഒരു ടീമൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് പ്ലസ് ലഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതിനോട് ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഊഞ്ഞാലുണ്ട്. അതുപോലെ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് ക്യാരം ബോർഡും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ക്യാരം ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് കോട്ടേജുകളുണ്ട് ഇവിടെ. നമ്മളുടെ ഫസ്റ്റ് കോട്ടേജാണ് നമ്മളുടെ കോട്ടേജ്. ഇതുപോലെ തന്നെ കുറച്ചുള്ളിലേക്ക് പോകാറുണ്ട്. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു സ്ട്രീമിലേക്കാണ് പോണത്. ഇവിടെ ഇതിൻ്റെ താഴെയായിട്ട് ചെറിയൊരു സ്ട്രീമുണ്ട്. അപ്പം കുറച്ച് വെള്ളമേ ഉള്ളൂ, കളിക്കാനൊന്നും പറ്റൂല, കാരണം നല്ല സമ്മറാണല്ലോ. അധിക ദൂരമൊന്നുമില്ല, കുറച്ച് നടക്കുമ്പോഴേക്കും നമ്മളിത് അവിടെ എത്തുന്നുണ്ട്. വല്ലാതെ കുറച്ചിങ്ങനെ ഡീപ്പായിട്ടുള്ള ഇറക്കങ്ങളാണെന്ന് മാത്രം. കുട്ടികളെയും കൊണ്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, അതുപോലെ നിങ്ങൾക്ക് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കുക, അങ്ങനെ എല്ലാത്തിനും പറ്റിയൊരു സ്പോട്ടാണ്. അത്യാവശ്യം നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല തണലൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലേസ്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു റിസോർട്ട് തന്നെ, നല്ല നാച്ചുറലായിട്ടുള്ള നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ റിസോർട്ട്. ഒരു നാച്ചുറൽ റിസോഴ്സിനും നമ്മളങ്ങനെ ഒരുപാട് കോട്ടൊന്നും വരുത്താത്ത വിധത്തിൽ നല്ല ഭംഗിയിൽ തന്നെ അവർ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു പാറയുണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലി ഒന്നായിട്ടൊക്കെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് കളിക്കാം, അതുപോലെ നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആംബിയൻസ്. ഈ വഴി കൂടെയാണ് ഞങ്ങളിപ്പം കടന്നു വന്നത്. ഞാനിപ്പോഴത്തെ പാറയിലേക്ക് നിന്നിട്ട് എടുക്കുകയാണ്. നമ്മൾ ഈ വഴിയിലൂടെയാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. ആമിർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഫുൾ ടൈം വെള്ളത്തിൽ തന്നെ ആയിരുന്നു. കുറേ കാലം കൂടിയിട്ട് പോയതുകൊണ്ടാണെന്നും തോന്നുന്നു. ആൾ ഭയങ്കര എക്സൈറ്റഡും ആയിരുന്നു.
ഈ കല്ലും മുള്ളും പിന്നെ ഏകദേശം ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ രാത്രിക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് നമ്മൾ മഡ് ചിക്കനാണ് ഇന്ന് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ചാർക്കോളൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. ഇവിടെ മോനാണെങ്കിൽ പൂള് ഫിൽട്ടർ ചെയ്തിട്ട് ഫിൽട്ടർ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് ചകിരിയൊക്കെ ഇട്ട് അതിനെ കത്തിച്ചെടുക്കുന്നുണ്ട്. എന്താവോ എന്തോ. ഏകദേശം തീയൊക്കെ ഒന്ന് കത്തി വന്നപ്പോൾ നമ്മൾ വായൻ്റിൽ ആദ്യം വാട്ടി വെച്ചു. നമ്മൾ ചിക്കന് മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു ഫ്രീസർ ബോക്സിലിട്ടിട്ട് ഐസൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തിട്ട് ഇനി ഫസ്റ്റ് വായൻ്റെ ഇലയിൽ പൊതിയാൻ പോവാണ്. നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുത്തിട്ട് ഇതാ ഫുള്ള് ഒരു ചിക്കൻ ആദ്യം നമ്മളൊരു വായൻ്റെ ഇലയിൽ വെച്ച് ഇങ്ങനെ നന്നായിട്ട് അകത്തേക്കൊന്നും പൊടിയൊന്നും കയറാത്ത വിധത്തിൽ വായൻ്റെ ഇലയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഫോയിലിൽ ഒന്നുകൂടെ പൊതിഞ്ഞെടുക്കും കേട്ടോ. മണ്ണ് തേക്കുന്നതുകൊണ്ട് നമ്മൾ നല്ല പുറത്തൊന്നും ആവാത്ത വിധത്തിൽ വേണം പാക്ക് ചെയ്യാൻ. അല്ലെങ്കിൽ ഫുള്ള് മഡ് ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം നല്ലോണം ഫോയിൽ നല്ല ടൈറ്റായിട്ട് നല്ല തിക്കിൽ ഫോയിൽ ചുറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഫോയിലിൽ കവർ ചെയ്യുന്ന സമയം കൊണ്ട് ഒന്നുകൂടെ ചാർക്കോളിനെ നന്നായിട്ട് നമ്മൾ തീ പിടിപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ച്, കാരണം ഇത് നമ്മൾ മഡ് ചെയ്തിട്ട് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ മണ്ണ് കുഴച്ചെടുക്കണം. ഇത് സാധാരണ മണ്ണാണ്. കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള മണ്ണ് എടുക്കുക. ഏതാണെങ്കിലും കുറച്ച് ക്ലേ മിക്സിൽ അല്ലെങ്കിൽ ക്ലേ സോയിൽ ഇട്ടാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണ കുറച്ച് നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ചളി പോലെ സ്റ്റിക്കി ആയി നിൽക്കുന്ന മണ്ണ് എടുക്കാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് അതിൻ്റെ മുകളിൽ പുരട്ടിയിട്ടൊരു ലെയറായിട്ട് വെക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര സ്റ്റിക്കി ആയിരുന്നില്ല മണ്ണ്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് ക്ലേ ഒന്നും സംഘടിപ്പിക്കാൻ പറ്റില്ല പോകുമ്പോൾ. അപ്പോൾ അവിടുന്ന് കിട്ടിയ മണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കത്തിച്ചു കൊടുക്കുക. അടിയിൽ നിന്നും ചാർക്കോൾ അടിയിലിട്ടിട്ട് നന്നായിട്ട് കത്തിച്ചു കൊടുക്കണം. എന്നാലേ ആ മണ്ണ് ഫുള്ള് ചൂടാവുള്ളൂ. ആ മഡ് ക്ലേ ഫുള്ള് ചൂടായിട്ട് അതിലാണ് കിടന്ന് വേവേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് കത്തിച്ചു കൊടുക്കുക. പിന്നെ അവിടുത്തെ ഹോസ്പിറ്റാലിറ്റി അത് എടുത്തു പറയേണ്ട തന്നെ ഒരു കാര്യമാണ്. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. ഇന്ന് നല്ല പുട്ടും കടലയും ആണ്, കൂടെ പപ്പടം, അതുപോലെ ബ്രെഡ്, ജാം. സാധാരണ ഇവർ ബുഫേ ആയിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ ഫാമിലി ആരും ഇല്ല, അപ്പം അവർ ടേബിളിലേക്ക് സെർവ് ചെയ്തതാണ്. മറ്റേത് കുറേ ഗസ്റ്റൊക്കെ ഉള്ളപ്പോൾ ബുഫേ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ ടേബിളിലേക്കാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഇത് അവരുടെ കിച്ചണാണ്. ഇവിടെ ആയിട്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ സാധനത്തിനും അവർ ആ നാച്ചുറാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ചെയ്തിട്ടില്ല. ഈ ഡോറ് കണ്ടാൽ അറിയാം, കണ്ടോ? അതുപോലെ ഈ ഗ്ലാസിൻ്റെ ഫ്രെയിമിലും അവരതുപോലെ മരം കഷ്ണം വെച്ചിട്ടാണ് ഫ്രെയിം ആക്കിയിട്ടുള്ളത്. അതുപോലെ ഈ സെപ്പറേഷൻ കൊടുത്തിട്ടുള്ളത് ഇത് ഫുള്ളും സാധാരണ വുഡിൻ്റെ പീസസ് വെച്ചിട്ടാണ്. ഒരു സ്റ്റീൽ ഫ്രെയിമിൻ്റെ മുകളിൽ വുഡിൻ്റെ ഫ്രെയിംസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇത് നോക്കിയാലറിയാം, ഇത് കണ്ട എല്ലാ സ്ഥലത്തും അവരത് കീപ്പ് ചെയ്തിട്ടുണ്ട് മൊത്തമായിട്ട്. ജസ്റ്റ് സ്റ്റീലിൻ്റെ ഫ്രെയിം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെയും കണ്ടോ, ഈ ഹാൻഡ് റെയിൽസിലൊക്കെ ഇവർ ചെയ്തിട്ടുള്ളത് ഫുള്ള് സാധാരണ വുഡിൻ്റെ പീസ്, ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പക്കാ വുഡിൻ്റെ പീസാണ്. ഇത് കണ്ടോ,
പക്കാ വുഡിൻ്റെ പീസ്, വേറെ ഒരു സാധനവും ചെയ്തിട്ടില്ല. അത് നല്ല നാച്ചുറലായിട്ട് തന്നെ ഉണ്ട് ഫുള്ളും. ഫുഡിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട, നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡെല്ലാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുട്ടികൾ വീണ്ടും കുറച്ച് സമയം പൂളിലൊക്കെ കളിച്ച് ഒക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നും വെക്കേറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആൻഡ് ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാത്തിനും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ മിസ്സാവുക ചെയ്തേ, ഇത് ഓഫ് റോഡ് ആയിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ കുറച്ചായിട്ടുള്ള താർ ചെയ്തിട്ട്, അപ്പോൾ ഓഫ് റോഡ് ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല അടിപൊളി ആയേനെ. എൻ്റെ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സുമായിട്ട്. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റും.